നമുക്കറിയാം ശ്രീലങ്കൻ പര്യടനത്തിൽ രണ്ടാം നിര ഇന്ത്യൻ ടീമിനെയാണ് അയക്കുന്നത്. ജൂലൈയിലാണ് ഇന്ത്യയുടെ ശ്രീലങ്കൻ ലിമിറ്റഡ് ഓവേഴ്സ് പര്യടനം. ഒരു ഏകദിന പരമ്പരയും ടി ട്വന്റി പരമ്പരയും ഇന്ത്യ ലങ്കയിൽ കളിക്കും. ഇതേ സമയം തന്നെയാണ് ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനവും അരങ്ങേറുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലങ്കയിലേക്ക് ഇന്ത്യ രണ്ടാം നിര ടീമിനെ അയക്കുന്നത്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ തുടങ്ങിയ വമ്പൻ താരങ്ങളൊന്നും തന്നെ ലങ്കൻ പര്യടനത്തിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ യുവതാരങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ അവസരമാണ് ശ്രീലങ്കൻ പര്യടനം. പ്രത്യേകിച്ച് സഞ്ജു സാംസൺ, പൃഥ്വിഷ, ഇഷാൻ കിഷൻ, സൂര്യകുമാർ യാദവ് എന്നിവർക്ക് ലോകകപ്പ് ടി ട്വന്റി ടീമിൽ സ്ഥാനം നേടാൻ യുവതാരങ്ങൾക്ക് ലഭിക്കുന്ന വലിയ അവസരമായിരിക്കും ഈ പരമ്പര. രണ്ടാം നിര ടീമായതിനാൽ തന്നെ കോഹ്ലി, രോഹിത് തുടങ്ങിയവർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആര് ഇന്ത്യൻ ടീമിനെ നയിക്കും എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഈ കാര്യത്തിൽ ഇതുവരെയും സ്ഥിരീകരിച്ച റിപ്പോർട്ടുകൾ ഒന്നുമില്ല. ടീമിനെയും പ്രഖ്യാപിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം പ്രമുഖ ക്രിക്കറ്റ് വെബ്സൈറ്റായ ESPN ക്രിക്കറ്റ് ഇൻഫോ ശ്രീലങ്കയിലേക്കുള്ള സാധ്യത ടീമിനെ തെരഞ്ഞെടുത്തിരുന്നു. ഒപ്പം ആരായിരിക്കും ടീമിനെ നയിക്കുക എന്നതിൽ ഒരു വോട്ടെടുപ്പും നടത്തി. ശിഖർ ധവാൻ, പൃഥ്വിഷ, സഞ്ജു സാംസൺ, ഹർദിക് പാണ്ഡ്യ, ഭുവനേശ്വർ കുമാർ ഇവരാരുമല്ലാതെ മറ്റാരെങ്കിലും തുടങ്ങിയ ഓപ്ഷൻസ് ആയിരുന്നു നൽകിയത്. വോട്ടെടുപ്പ് തുടങ്ങിയപ്പോൾ ഏതാനും മണിക്കൂറുകളിൽ ശിഖർ ധവാനായിരുന്നു മുന്നിൽ, അതും 50% വോട്ടുകളുമായി. രണ്ടാം സ്ഥാനത്ത് നമ്മളുടെ സഞ്ജുവും. ഏകദേശം 15% മാത്രമായിരുന്നു ആ സമയത്ത് സഞ്ജുവിന്റെ വോട്ട്. ബാക്കിയുള്ളവരിൽ ഹർദിക് പാണ്ഡ്യയ്ക്ക് ഉൾപ്പെടെ നാമമായ വോട്ട് മാത്രമായിരുന്നു ലഭിച്ചിരുന്നത്. എന്നാൽ പിന്നീട് കഥ മാറി. സഞ്ജുവിന്റെ വോട്ടിംഗ് ശതമാനം കുതിച്ചുയർന്നു. കൂടുതൽ പേരും സഞ്ജുവിന് വോട്ട് ചെയ്യാൻ തുടങ്ങി. ശിഖർ ധവാന്റെ ശതമാനം കുറയുകയും ചെയ്തു. സഞ്ജുവിന്റേത് കൂടിക്കൊണ്ടുവരുന്നു. ഒടുവിൽ സഞ്ജു ധവാനെ പോലും പിന്നിലാക്കി. 24,000 വോട്ടുകൾ പിന്നിട്ടപ്പോൾ സഞ്ജു ധവാനെ മറികടന്നു. സഞ്ജുവിന്റേത് 40% ഉയർന്നപ്പോൾ ധവാന്റേത് 38% ചുരുങ്ങി. പൃഥ്വിഷ, ഭുവനേശ്വർ കുമാർ എന്നിവർക്ക് 6%, ഹർദിക് പാണ്ഡ്യയ്ക്ക് 5% ആളുകളും വോട്ട് ചെയ്തു. എന്താണെങ്കിലും ഇത് സൂചിപ്പിക്കുന്നത് സഞ്ജുവിന്റെ ഫാൻ സപ്പോർട്ട് തന്നെയാണ്. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ധവാനെ പോലൊരു താരത്തെയാണ് സഞ്ജു പിന്നിലാക്കിയത്. പിന്നെ IPL ക്യാപ്റ്റൻ എന്ന നിലയിലെ സഞ്ജുവിന്റെ പ്രകടനം. ഒരു ശരാശരി ടീമിനെ വെച്ച് ഭേദപ്പെട്ട പ്രകടനം സഞ്ജു പുറത്തെടുത്തിരുന്നു. ടൂർണമെന്റ് ആദ്യപാദം അവസാനിച്ചപ്പോൾ 5 സ്ഥാനത്തുണ്ടായിരുന്നു രാജസ്ഥാൻ റോയൽസ്. ഇതൊക്കെയാകാം സഞ്ജു തന്നെ നായകനാകണമെന്ന് കൂടുതൽ പേരും വോട്ട് ചെയ്യാൻ കാരണം. പരിക്കേറ്റ ശ്രേയസ് അയ്യർ ടൂർണമെന്റിന് അവൈലബിൾ ആകില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. ഫിറ്റ്നസ് തെളിയിച്ചാൽ ഇംഗ്ലണ്ട് പര്യടനത്തിലുള്ള ടെസ്റ്റ് ടീമിലായിരിക്കും KL രാഹുൽ ഇടം നേടുക. അതുകൊണ്ട് തന്നെ പുതിയൊരു നായകനെ കണ്ടെത്തേണ്ടതുണ്ട്. ശിഖർ ധവാന് തന്നെയാണ് കൂടുതൽ സാധ്യത. ഹർദിക്കിനെ നായകനാക്കണം എന്ന് അഭിപ്രായപ്പെടുന്നവരും നിരവധിയാണ്. എന്താണെങ്കിലും ESPN ക്രിക്കറ്റ് ഇൻഫോ പോലൊരു വെബ്സൈറ്റ് നടത്തിയ പോളിൽ ഒന്നാമതെത്തിയത് സൂചിപ്പിക്കുന്നത് സഞ്ജുവിന്റെ ഫാൻസ് പവർ തന്നെയാണ്.